സമയമായി, ഇറങ്ങട്ടെ. അമ്മേ, പോട്ട് വരാം. സ്നേഹപ്പൊന്നോഞ്ഞാലിൽ താരാട്ടാം നിന്നെ, മോഹപ്പൂങ്കിണ്ണത്തിൽ തേനോട്ടാമെന്നും. കരയല്ലേ പൊന്നേ നിൻ ചിരി കാണും നേരം, ഇടനെഞ്ചിൻ നോവിൽ തൂമഞ്ഞൊഴുകും പോലെ. തൂവാന തൂവൽ കൊണ്ടാരോ തഴുകും മഴയാത്രയിൽ കൂട്ടായി നിന്നോർമ്മ പുണ്യം. മഴയാത്രയിൽ കൂട്ടായി നിന്നോർമ്മ പുണ്യം. ഓ, തോരാത്ത മഴ 3 ദിവസമായി. ഓ, പുഴയുടെ കൈവഴികളെല്ലാം തിരിഞ്ഞൊഴുകാൻ തുടങ്ങി. ദൈവമേ, ഉണ്ടാകുമോ എന്തോ. വയലിലാണ് വെള്ളപ്പൊക്കത്തിൻ്റെ ആരംഭം തുടങ്ങിയിരിക്കുക. മോനെ, വെള്ളത്തിൽ കളിച്ചാൽ മതി, കയറ്, പനി പിടിക്കും. വാങ്ങിട്ട് കയറ്, വീട്ടിലേക്ക് ഓടല്ലേ. ഓ, എന്തൊരു മഴയാ, ഒന്നും പറയണ്ട. ഹലോ ഹലോ ഹലോ, ആ, അമ്മയെ കേക്കാമോ? മോൻ പറയുന്ന അമ്മയ്ക്ക് കേൾക്കാം. ആ, അമ്മയുടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ആ, പുഴയുടെ തീരത്തിൽ നിന്നും ആളുകളെ മൊത്തം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. അമ്മ, ഈ അവധിക്ക് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വരുന്നുണ്ട്. ആ, ദേ അവിടെ കൊടുക്കും അമ്മ. ഹലോ, എന്റെ കുഞ്ഞ് മക്കളെ, ജനൽപ്പാളി തുറന്ന് മഴക്കാറ്റിനൊപ്പം എൻ്റെ കാതിൽ കിന്നാരം പറഞ്ഞ് തിരികെ പോയി. എന്നും എൻ്റെ സുന്ദര നിമിഷങ്ങൾ ഈ മഴക്കാലമായിരുന്നു. ഞാൻ ഏകനാകുന്ന നേരങ്ങളിൽ ആസ്വദിച്ചു തുടങ്ങിയ ഇടവപ്പാതി തുലാവർഷം.
പറയുവാൻ മറന്ന പ്രണയ സ്വപ്നങ്ങളെ മനസ്സിലിട്ട് താലോലിച്ചത് രാത്രി മഴ രതിഗാനം മൂളിയതായിരുന്നു. ഓർക്കുമ്പോൾ തന്നെ വികാരങ്ങളുടെ വേലിയേറ്റവും സൗഹൃദങ്ങളുടെ അതിരില്ല ലോകത്തിലൂടെ പാഞ്ഞു പോകുമ്പോൾ എപ്പോഴും ഞാൻ ഏകാന്തമായ സ്വപ്നം. സുഗതകുമാരി ടീച്ചറുടെ രാത്രി മഴ എന്നും ഒരു തേങ്ങലായി ചാഞ്ഞും ചരിഞ്ഞും മനസ്സിൻ്റെ കോണിലെവിടെ. മനസ്സിന്റെ വിങ്ങലുകൾ തേങ്ങലുകളായി പുറത്തു വരുമ്പോൾ മഴ സൗഹൃദമാകും. ജാലകം നനച്ചെത്തീരൻ മഴത്തുള്ളിയാർദ്രം ചിണുങ്ങുന്നു ചാരേ. എനിക്കെന്നും ഓർക്കാൻ മനസ്സിന്റെ കോണിൽ നിറച്ചെത്ര ഭാവം പൊഴിച്ചെത്ര സ്നേഹം. തുറന്നിട്ട ജാലകം നനച്ചെത്തീരൻ മഴത്തുള്ളിയാർദ്രം ചിണുങ്ങുന്നു ചാരേ. ഹലോ, പ്രീ ഡിഗ്രിക്ക് ശേഷം എൻജിനീയറിങ്ങിന് ചേർക്കുവാൻ അമ്മാവനെ ചട്ടം കെട്ടിയതാണ് അമ്മ കഴിഞ്ഞ തവണ വന്നപ്പോൾ. പോകുമ്പോൾ ചുണ്ടിലെ ചായം മായാതെ അമ്മ എൻ്റെ നെറ്റിയിൽ ഉരുമ്മ തന്നിട്ട് പറഞ്ഞു, അടുത്ത വരവിന് മോൻ ഞങ്ങൾക്കൊപ്പം വരാൻ തയ്യാറായി നിൽക്കണം കേട്ടോ. ബാക്കി പഠനം നമുക്ക് അവിടെ തരാക്കാം. മുത്തശ്ശി പറയുന്നതൊക്കെ കേട്ട് നല്ല കുട്ടിയായി വളരണം കേട്ടോ. വയൽക്കാറ്റു വീശുമീ നടപ്പാത തോറും വിരൽ തുമ്പിനാലെ കളം വരച്ചു. വയൽക്കാറ്റു വീശുമീ നടപ്പാത തോറും വിരൽ തുമ്പിനാലെ കളം വരച്ചു. വെയിൽ ചില്ലമേലെ കുളിർ മഞ്ഞു തൂവി ഇലത്തുമ്പിലോരോ ചിലങ്കയിട്ടും എനിക്കെന്നും ഓർക്കാൻ മനസ്സിന്റെ കോണിൽ നിറച്ചെത്ര ഭാവം പൊഴിച്ചെത്ര സ്നേഹം. തുറന്നിട്ട ജാലകം നനച്ചെത്തീരൻ മഴത്തുള്ളിയാർദ്രം ചിണുങ്ങുന്നു ചാരേ.
ഇന്ന് കാലത്ത് ഫോണിൽ അമ്മയുടെ വാത്സല്യം കേട്ടാണ് ഉണർന്നത്. ആ ശരി അമ്മേ. അമ്മ ഫോൺ അവൻ്റെയിലോട്ടൊന്ന് കൊടുത്തേ. ഹലോ, ആ മോനെ, ആ നാളെ ഞങ്ങൾ വരുന്നു കേട്ടോ. സമയം ഒരുപാടായി. ഓക്കെ മോനെ. എൻ്റെ ശരീരം തളരുന്ന പോലെ ഈ മഴമേഘങ്ങളെ വിട്ട് മുത്തശ്ശിയുടെ വാത്സല്യ മഴവീട് ഈ വയൽക്കാഴ്ചകൾ ഓർമ്മകളാക്കി സൗഹൃദത്തിൻ്റെ അതിരുകളില്ലാതെ സ്നേഹമഴവീട് ഒരു യാത്ര ഓർക്കാൻ കൂടി കഴിയുന്നില്ല. വിളക്കൊന്നു വയ്ക്കുവാൻ സന്ധ്യ തന്നും മരം തെളിനീരിനാൽ നീ മെഴുകിയതും. വിളക്കൊന്നു വയ്ക്കുവാൻ സന്ധ്യ തന്നും മരം തെളിനീരിനാൽ നീ മെഴുകിയതും. ഹരിനാമം ചൊല്ലുമെൻ മുത്തശ്ശിയമ്മ തൻ ഇളം ചൂടിൽ മെല്ലെ മയങ്ങിയതും. എനിക്കെന്നും ഓർക്കാൻ മനസ്സിൻ്റെ കോണിൽ നിറച്ചെത്ര ഭാവം പൊഴിച്ചെത്ര സ്നേഹം. തുറന്നിട്ട ജാലകം നനച്ചെത്തീരൻ മഴത്തുള്ളിയാർദ്രം ചിണുങ്ങുന്നു ചാരേ. എനിക്കെന്നും ഓർക്കാൻ മനസ്സിൻ്റെ കോണിൽ നിറച്ചെത്ര ഭാവം പൊഴിച്ചെത്ര സ്നേഹം. തുറന്നിട്ട ജാലകം നനച്ചെത്തീരൻ മഴത്തുള്ളിയാർദ്രം ചീണുന്നു ചാരേ. എൻ്റെ എല്ലാം മുത്തശ്ശിയായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ മുത്തശ്ശിയും ഞാനും മാത്രമായ ലോകമായിരുന്നു. എന്നോടൊപ്പം മുത്തശ്ശിയും മുത്തശ്ശിയുടെ കഥയിലെ കഥാപാത്രങ്ങളും പഴയ മഴക്കാറ്റ് മാത്രം. മുത്തശ്ശി, മുത്തശ്ശി, എണ്ണിക്ക് മുത്തശ്ശി. മുത്തശ്ശി, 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 മുത്തശ്ശി. എഴുന്നേക്കാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. മുത്തശ്ശിയുടെ കൈകൾക്ക് പതിവില്ലാത്തൊരു ബലം. ആർക്കും വിട്ടുകൊടുക്കാതിരിക്കാനായി എന്നെ ബലമായി പിടിച്ചിരുന്നു. മുത്തശ്ശി, മുത്തശ്ശി. ഞാൻ കുലുക്കി വിളിച്ചിട്ടും മുത്തശ്ശി ഉണർന്നില്ല. കൈകളിലൊക്കെ ഒരു മരവിപ്പ്, വല്ലാത്ത തണുപ്പ്. എന്നെ യാത്രയാക്കാൻ കാത്തു നിൽക്കാതെ മഴമേഘങ്ങൾ കണ്ണീർ വാർക്കും പോലെ പുറത്ത് മഴ തോരാതെ പെയ്യുന്നു. എന്താ പറ്റിയേ?
മഴ നനഞ്ഞ് തിരിഞ്ഞു നോക്കാതെ ഇടവഴിയിലെ ചെളിവെള്ളത്തിലൂടെ നടന്നു മടക്കമില്ലാത്തൊരു യാത്ര. ഒരുപാട് മുത്തശ്ശിക്കഥകൾ മനസ്സിലിട്ട് താലോലിച്ച് പിൻവിളി കേൾക്കാതെ ഒരു മഴയാത്ര. മോനെ, സർപ്പക്കാവിൽ നിന്നൊരു ചുള്ളിക്കമ്പ് പോലും ഓടിക്കാൻ പാടില്ല. നാഗത്താന്മാർ ഉറങ്ങുന്ന ഇടമാണ്. ഉണ്ണി, മാതാ, പിതാ, ഗുരു, ദൈവം, മുതിർന്നവരെ നമ്മൾ ബഹുമാനിക്കണം. തുളസി, കറുക, ബ്രഹ്മി, കൂവളം ഇവയെല്ലാം ഔഷധങ്ങളാണ്. അവയൊന്നും നശിപ്പിക്കാൻ പാടില്ല കേട്ടോ. മോനെ, ആഹാരം കഴിച്ചില്ലേ കാട്ടുമാക്കന്മാര് വന്ന് ഉണ്ണിയെ തട്ടിക്കൊണ്ടു പോകും. വിളക്കൊന്നു വയ്ക്കുവാൻ സന്ധ്യ തന്നും മരം തെളിനീരിനാൽ നീ മെഴുകിയതും ഹരിനാമം ചൊല്ലുമെൻ മുത്തശ്ശിയമ്മ തൻ ഇളം ചൂടിൽ മെല്ലെ മയങ്ങിയതും എനിക്കെന്നും ഓർക്കാൻ മനസ്സിൻ്റെ കോണിൽ നിറച്ചെത്ര ഭാവം പൊഴിച്ചെത്ര സ്നേഹം തുറന്നിട്ട ജാലകം നനച്ചെത്തി